नमस्ते एचुटे अड़ोर वीडियो स्वागत इन ना प्लस वणि जागरण विभाग पाठभाग अल रु पाठभाग नमक अलमे पाठ नामेड़क ज्ञान कार्यान्वित वरम पर आ पाठभाग वाले रसकर कथय ना विद्यार्थि कथय पढ़न कई पढ़च क्यों ए जीवन प्रावर्तिकू मनसानुदाठभाग अब वाले रसकर कथयो अब नमुक पाठभाग आरे चानल सब्सक्रैइब सब्सक्रैइब सपोर्टे पाठभाग सखे कुत्रासी जलमाहर्तुं गतं चिरायिदं भवन्तं प्रति व्याकुलो गुरुवरः सखे कूट्टुकारा नी एवडेयाण जलमाहर्तुं गतं चिरायिदं भवन्तं जलम कोंडुवरान् पोया जलम आहर्तुं जलम कोंडुवरान् पोया നിന്നെ കാണാതെ ചിരായിതം എന്ന് പറഞ്ഞു വളരെ അധികം നേരം വൈക ജലം എടുക്കാൻ പോയ നീ വളരെ അധികം നേരം വൈകിയത് കണ്ടിട്ട് ഭവന്തം പ്രതി വ്യാകുലോ ഗുരുവരഹ ഗുരുവരൻ ഗുരു നിന്നെക്കുറിച്ച് പേടിച്ച് വിഷമിച്ചിരിക്കുകയാണ് വ്യാകുലഹ എന്ന് പറഞ്ഞാൽ ദുഃഖിതഹ എന്നാണ് അർത്ഥം ഗുരു നിന്നെ കാണാതെ വിഷമിച്ചിരിക്കുകയാണ് വെള്ളം എടുക്കാൻ പോയ നീ എന്താണ് ഇത്രയും വൈകിയത് എന്ന് ചോദിക്കുകയാണ് ആരാണ് ചോദിക്കുന്നത് ദേവശർമ്മണഹ വാണ്യ പ്രബുദ്ധോ ധീരദാസഹ പ്രവാച ദേവശർമ്മണഹ देवशर्मन कुटियाँ चोको देवशर्मण वाण्य ई देवशर्म वाकल काण्य वाकल प्रबुद्ध धीरदास चिंतर धीरदास प्रवाच उत्तर पर रु कुछ पेर नमुक मनस आरान देवशर्मन धीरदासन ई रु कुछ गुरुकुल विद्याभ्यास सदायमुस गुरी की शिक्षण मु पढ़ि पन्द्रुद वर्ष कई निकलो कुछ पी पन्द्रुद वयस गुरुकुल विद्याभ्यास कहिजर तिचुपत वयसल अब पन्द्रुद वर्ष कंटिन्स गुरी वीटी ते आश्रम तेमसो एल विद्यम जीवितम अवड़ पढ़च कूड़ा शास्त्रार्थ आध्यात्मिक ग्रंथ जीवन वे क्यों पढ़चएक अवड़े अब अगर पढ़ि पढ़न कई निकु कुछ संभाषण आटो देवशर्मन धीरदासन अब वेलमेन नी एत्र इतवे धीचुरा गुरी विषमितय अब धीरदास प्रवाच धीरदास मैं किं स्मरति भवान ओर्म बाल्यवय चत्वारहाम इत्रत्वेन वसामहास्म बाल्य चेरपकाल नालू पेर सुहृतुक अरे अब रुपूटो फ्रेंड्स वे अब ना सुहृतुक अल तदानीं ग्रामागत पंडितवर्यं वीक्ष्य तत्समानाः भवेम इति निश्चित वन्दश्च आ समयत्त् नम्मुडे ग्रामागतम् ग्रामत्तिलेक्क् वन्न पंडितवर्यं वीक्ष्य ओरु पंडित श्रेष्ठने कण्डिट्टाण् नम्मळ् तत्समानाः भवेम अद्देहत्ते पोले पांडित्यं नेडणम् एन्न् तीरुमानिच्चुकोण्डल्ले नम्मळ् इविडेक्क् वन्नत् एन्न् नम्मळ् तीरुमानमेडुत्ततल्ले एन्न् परयाण् ओर्त्तेडुक्कुकयाण् ट्टो पळय कार्यंगळ् ओर्त्तेडुक्कुकयाण् पंडितवर्यं वीक्ष्य तत्समानाः भवेम इति निश्चित वन्दश्च आ पंडितवर्यने ഇദ്ദേഹത്തെ പോലെ ആയി തീരണം എന്ന് നമ്മൾ തീരുമാനിക്കുകയും ചെയ്തു അല്ലേ തദർത്ഥം കന്യാകുബ്ജമേവ ഗന്തവ്യം ഇതി നിർണീയ സോത്സാഹമത്രാഗതഃ അതിനുവേണ്ടി കന്യാകുബ്ജത്തിൽ ഈ ആചാര്യൻ താമസിക്കുന്നത് കന്യാകുബ്ജത്തിലായിരിക്കും അപ്പോൾ അദ്ദേഹത്തിന്റെ അടുത്ത് തന്നെ പോയി പഠിക്കണം എന്ന് തീരുമാനിച്ച് ഗന്തവ്യം നമ്മൾ അവിടെ തന്നെ പോയി പഠിക്കണം എന്ന് തീരുമാനിച്ച് നിർണീയ നിർണയിച്ചുകൊണ്ട് തീരുമാനിച്ചുകൊണ്ട് സോത്സാഹം വളരെ ഉത്സാഹത്തോട് കൂടിയാണ് അത്ര ആഗതഃ നമ്മൾ ഇവിടെ വന്നത് അല്ലേ अब एलू गुरुकुल विद्याभ्यास कुटिके गुरी अड़ता कुरे पेर अगे को आग्रहम पक्षे इवर ई नालू कुटि स्वंत तीरमानेटा वह कारण ग्राम वह पंडित श्रेष्ठ ने कर्मे पांडित्यम नेोनी अब गुरकुलास गुरीपे गुरी समीपत एल क्यों पढ़चान साधी अब अगे आवण आग्रह വളരെ ഉത്സാഹത്തോട് കൂടി ഇവിടെ എത്തിയ കുട്ടികളാണ് ഇവർ നാല് പേരും അപ്പോൾ ഇവിടെ രണ്ട് പേരുടെ പേരാണ് ഇപ്പോ പറഞ്ഞിട്ടുള്ളൂ ഒന്ന് ദേവശർമ്മനും ഒന്ന് ധീരദ അപ്പോൾ മറ്റേ രണ്ട് പേര് കൂടിയില്ലേ നോക്കാം
द्वादश वर्षाणी अतीतानी गुरुकुलवासेन अल पन्द्रुद वर्ष कड़पये इत्र पेट पन्द्रुद वर्ष कड़पय अतीतानी पर कईपा अगर गुरुकुलवास पन्द्रुद वर्ष पेट तीर्पी एवं मिथो भाषमाणव तौ उपाचार्य प्रापतुहु इंगे परस्पर संसाचर आचार्य समीपते उपाचार्य आचार्यनर्थम भाषमाणव अवे द्विवचन प्रयोग कंपर संसा तौ भाषमाणव अब रुपए संसाचो आचार्य समीपते तदानीं तयो सुहृद प्रवर सेनह भवन पूदिश्च गोश्चारणानंतरं प्रत्यागतवन्तौ अवरवड़े समयत तयोहो सुहृद रु सुहृत आरान प्रवर सेनह भवन भूदिहि रुपेट प्रवर सेनह भवन भूदिहि ई रुपुर गोश्चारणानंतरं पशुकले मेच्चेशम പശുക്കളെ മേച്ചതിന് ശേഷം പ്രത്യാഗത വന്തവ് തിരിച്ചു വന്നു ഗുരുവിൻ്റെ സമീപത്തേക്ക് വന്നു. ഇപ്പം നാല് കൂട്ടുകാരുടെ പേര് നമുക്ക് കിട്ടി. ആരൊക്കെയാണ്? ഒന്ന് ദേവശർമ്മൻ, ഒന്ന് ധീരദാസൻ, ഒന്ന് ഭവനഭൂതി, പിന്നൊന്ന് പ്രവരസേനൻ. ഇങ്ങനെ നാല് പേരും സുഹൃത്തുക്കളാണ് കേട്ടോ. അപ്പോൾ ഇവർ പശുക്കളെ മേയ്ക്കാൻ പോയതായിരുന്നു. ഇപ്പോൾ ഗുരുകുല വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ അങ്ങനെയാണ്, ഗുരുവിൻ്റെ വീട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും കുട്ടികൾ തന്നെയാണ് നിർവഹിക്കേണ്ടത്. ഇപ്പോൾ പശുവിനെ നോക്കാൻ പോകണം, വിറക് കൊണ്ടുവരാൻ പോകണം, ഭക്ഷണത്തിനുള്ള ഫലമൂലാദികൾ ശേഖരിക്കണം, എല്ലാ കാര്യങ്ങളും അവർ തന്നെ ചെയ്യും, പാചകവും അവർ തന്നെ ചെയ്യും, ഗുരുപത്നി അവരെ സഹായിക്കും, അവർ തന്നെ ഭക്ഷണം കഴിക്കും. അങ്ങനെ വളരെ ഐക്യത്തോടും ഒത്തൊരുമയോടും കൂടിയാണ് ഗുരുകുല വിദ്യാഭ്യാസ സമ്പ്രദായത്തിലെ കുട്ടികളെ പഠിച്ചു വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഗുരുവിനോടുള്ള ആദരവും ഗുരുപത്നിയെ സ്വന്തം അമ്മയുമായിട്ടാണ് അവർ കണക്കാക്കി വന്നിരുന്നത്. അങ്ങനെയാണ് അവർ ജീവിതം അടക്കം അവിടുന്ന് പഠിച്ചെടുക്കുന്നത്. ഗുരു പഠിപ്പിച്ചു കൊടുക്കുന്ന ശാസ്ത്രാർത്ഥങ്ങൾ മുഴുവൻ അവർ മനസ്സിലാക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഗുരുകുല വിദ്യാഭ്യാസത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇവർ ഗോശ്ചാരണാനന്തരം പശുക്കളെ മേച്ചതിന് ശേഷം പ്രത്യാഗത വന്തോ അവർ തിരിച്ചു വന്നു, ഗുരുവിൻ്റെ സമീപത്തേക്ക് തിരിച്ചു വന്നു. സാന്ധ്യം വിധിം സമാപ്യ വിശ്രമാവസരത്തെ ചത്വാരഹ സുഹൃത സംലാപം ആരഭന്ത. സാന്ധ്യം വിധിം സമാപ്യ സന്ധ്യാവന്ദനാദികൾ ചെയ്തതിന് ശേഷം അവിടെ ബ്രഹ്മയജ്ഞം എന്നാണ് പറയുക. സന്ധ്യാവന്ദനം എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രഭാത സന്ധ്യയുണ്ട്, പ്രദോഷ സന്ധ്യയുണ്ട്. ഈ രണ്ട് സന്ധ്യയിലും നമ്മൾ പ്രാർത്ഥനകൾ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിനെയാണ് സന്ധ്യാവന്ദനം എന്ന് പറയുക. അത് നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. അപ്പോൾ സന്ധ്യാവന്ദന വിധികളൊക്കെ ചെയ്തതിന് ശേഷം വിശ്രമാവസരെ അവർ വിശ്രമിക്കുന്ന സമയത്ത് തേ ചത്വാരഹ സുഹൃദ സംലാപം ആരഭന്ത. ഇവർ നാല് സുഹൃത്തുക്കളും കൂടി സന്ധ്യാവന്ദനങ്ങൾക്ക് ശേഷം അവർ സംസാരിക്കാൻ തുടങ്ങി. എന്താണ് അവർ സംസാരിക്കുന്നത് നോക്കൂ. പ്രഥമസ്തു വയമിതാനിം ശാസ്ത്രപണ്ഡിതാഹ സഞ്ജാതാഹ. പ്രഥമാഹ ഒന്നാമത്തെ ആൾ പറയാണ് കേട്ടോ. അവരാരാ പേരെന്നൊന്നും പറയുന്നില്ല. ഒന്നാമത്തെ ആൾ പറയാണ് വയമിതാനിം ശാസ്ത്രപണ്ഡിതാഹ സഞ്ജാതാഹ, നമ്മളിപ്പോൾ ശാസ്ത്രപണ്ഡിതന്മാരായി ലേ എന്ന് പറയാണ്. അസ്മാഭിഹി പുനഃ കിമർത്ഥമാത്ര ഉഷിതവ്യം. ഇനി നമ്മളിപ്പോൾ എന്തിനാണ് ഇവിടെ താമസിക്കണേ? ഉഷിതവ്യം എന്ന് പറഞ്ഞാൽ താമസിക്കുക. നമ്മൾ പിന്നെ ഇവിടെ താമസിക്കേണ്ട ആവശ്യമുണ്ടോ? നമ്മുടെ വിദ്യാഭ്യാസമൊക്കെ തീർന്നു, നമ്മൾ പാണ്ഡിത്യം നേടിയവരായി. ഇത്യുക്തവാൻ ഇങ്ങനെ പറഞ്ഞു. ദ്വിതീയഹ പ്രത്യവദത്. ഇത് കേട്ടപ്പോൾ രണ്ടാമൻ ഉത്തരം പറയാണ്, തർഹി സ്വദേശം പ്രതി ഗച്ഛാമഹ. പഠനമൊക്കെ കഴിഞ്ഞു വെച്ചാൽ നമുക്ക് നാട്ടിലേക്ക് പോകായിരുന്നു അല്ലേ, സ്വന്തം നാട്ടിലേക്ക് പോകായിരുന്നു. തൃതീയ ചതുർത്ഥവും. അപ്പം മൂന്നാമത്തെ ആളും നാലാമത്തെ ആളും ഒരുമിച്ച് പറയാണ് തഥാ കുർമഹ, എന്നാൽ ശരി നമുക്ക് നാട്ടിലേക്ക് പോവാം, നമ്മുടെ പഠനമൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്കിനി നാട്ടിലേക്ക് പോവാം. ഇത് അംഗീചക്രതുഹു, ഇങ്ങനെ അംഗീകരിച്ചു. അപ്പം എല്ലാവരും കൂടി തീരുമാനമെടുത്തു, നമ്മുടെ പഠനമൊക്കെ അവസാനിച്ച സ്ഥിതിക്ക് ഇനി നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു പോകാം, നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു പോകാം എന്നവർ തീരുമാനിച്ചു. തദസ്തേ ഗുരോരനുജ്ഞയാ പ്രതിനിവൃത്താശ്ച. അതിനുശേഷം ഗുരുവിൻ്റെ അനുജ്ഞപ്രകാരം, ഗുരുവിൻ്റെ അനുഗ്രഹപ്രകാരം അവരെ വീട്ടിലേക്ക് തിരിച്ചു പോകാനായിട്ട് തീരുമാനിച്ചു. പുസ്തകാനി ഗൃഹീത്വ ഗച്ഛന്തഹത്തെ ഗ്രാമചതുഷ്പഥം പ്രാപ്യ തത്ര ഉപവിഷ്ടാഹ. പുസ്തകാനി ഗൃഹീത്വ, അവരുടെ ഗ്രന്ഥങ്ങളൊക്കെ ഉണ്ട് കേട്ടോ കയ്യിൽ, അവർ പഠിച്ചെടുത്ത ഗ്രന്ഥങ്ങളൊക്കെ കയ്യിൽ പിടിച്ചിട്ടാണ് അവർ പോകുന്നത്. പോകുന്ന സമയത്ത് തേ ഗ്രാമചതുഷ്പഥം പ്രാപ്യ തത്ര ഉപവിഷ്ടാഹ. ഗ്രാമചതുഷ്പഥം, ഗ്രാമത്തിലെ നാലും കൂടിയ സ്ഥലത്തെത്തി. നാല് റോഡുകൾ സംഗമിക്കുന്ന സ്ഥലമാണ് നാലും കൂടിയ സ്ഥലം. കവല എന്നൊക്കെ കേട്ടിട്ടില്ലേ, നാലും കൂടിയ കവല. അങ്ങനെ നാലും കൂടിയ ഒരു റോട്ടിലെത്തി. അങ്ങനെ അവരവിടെ ഇരുന്നു. കേന മാർഗേണ ഗന്തവ്യം, ആലോചിക്കുകയാണ് കേട്ടോ ഇതിലേത് വഴി കൂടിയാണ് നമ്മൾ പോകേണ്ടത്. തേഷു ഏകഹ അപൃച്ഛത്, ഒരാൾ ചോദിച്ചു, അവരിൽ ഒരാൾ ചോദിച്ചു, അവർ ദേശത്തേക്ക് എത്തി, പക്ഷെ ഇതിലേത് മാർഗമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത് എന്നിവരിങ്ങനെ ആലോചിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഇവർ പണ്ഡിതന്മാരാണ്, ഇവരെവിടെ ചെന്നാലും അവരെ പാണ്ഡിത്യം തെളിയിക്കും. അപ്പോൾ അവരെല്ലാം പഠിച്ചു കഴിഞ്ഞ ആൾക്കാരാണ്, അതുകൊണ്ട് അവർ ഏത് വഴി തിരഞ്ഞെടുക്കുന്നു അത് ഏറ്റവും നല്ല മാർഗമായിരിക്കുമെന്ന് അവർക്ക് വിശ്വാസമുണ്ട്. അപ്പോൾ അത് ഏതാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്ന് മൂന്ന് നാല് പേരും കൂടി ആലോചിക്കുകയാണ്.
एवं चिंता निरदेषु तेषु तन्मार्गेण कस्यचिद् मृदस्य वणिक्पुत्रस्य दाहाय महाजनो गच्छन्नवर्तत। एवं चिंता निरदेषु तेषु इवरिंगने चिंतिच्चोण्डिरिक्कुन्न समयत्त् तन्मार्गेण आ मार्गत्तिलूडे कस्यचिद् मृदस्य वणिक्पुत्रस्य मृदस्य मरिच्चुपोय वणिक्पुत्रः ओरु व्यापारियुडे मगन् मरिच्चुपोयि। ആ മരിച്ചുപോയ വ്യാപാരിയുടെ മകനെയും കൊണ്ട് ദാഹായ അവൻ്റെ ശവസംസ്കാരം ചെയ്യുന്നതിന് വേണ്ടി മഹാജനോ ഗച്ഛന്നവർത്തത ഒരു കൂട്ടം ആളുകൾ ഇങ്ങനെ നടന്നു പോവാണ്. ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്നവരെ മുന്നിൽ കൂടെയാണ് ഈ ശവവും കൊണ്ട് ഒരു കൂട്ടം ആളുകൾ ശ്മശാനത്തിലേക്ക് പോകുന്നത്. മഹാജനഹാന്ന് ജനക്കൂട്ടം എന്നാണ് അർത്ഥം കേട്ടോ. വണിക്പുത്രഹാന്ന് പറഞ്ഞാൽ വ്യാപാരി, വണിജഹാന്ന് പറഞ്ഞാൽ വ്യാപാരി എന്നാണ് അർത്ഥം. വഴി അദ്ദേഹത്തിൻ്റെ പുത്രൻ മരിച്ചുപോയി. അപ്പോൾ ആ ശവവും കൊണ്ട് ഇവരിങ്ങനെ ശ്മശാനത്തിലേക്ക് പോവാണ് ഒരു കൂട്ടം ആൾക്കാർ. അതാണ് ഇവർ ആദ്യമായിട്ട് കാണുന്നത് ഇവിടെ വന്നിരിക്കുമ്പോൾ. ജനാൻ വീക്ഷ്യ ചതുർണാം മധ്യേ ഏകേന പുസ്തകം അവലോകിതം കഥിതഞ്ച. ജനാൻ വീക്ഷ്യ ജനങ്ങളെ ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ ചതുർണാം മധ്യേ ആ നാലു പേരിൽ ഒരാൾ ഏകേന പുസ്തകം അവലോകിതം കഥിതഞ്ച പുസ്തകം നോക്കി കയ്യിലുള്ള ഗ്രന്ഥങ്ങൾ നോക്കി എന്നിട്ട് പറയുകയാണ് ഇങ്ങനെ പറഞ്ഞു മഹാജനോ ഏന ഗതഃ സ ബന്ധാഃ മഹാജനോ ഏന ഗതഃ സ ബന്ധാഃ മഹാജനങ്ങൾ ഏത് വഴിക്ക് പോകുന്നോ അതാണ് യഥാർത്ഥ മാർഗം എന്നൊരു വാക്യമുണ്ട് ഒരു മഹത് വചനമുണ്ട് ആ വചനമനുസരിച്ച് മഹാജനങ്ങൾ ജനങ്ങൾ എവിടേക്കാണോ പോകുന്നത് ആ വഴിക്ക് നമ്മളും പോകേണ്ടതുണ്ട് എന്നാണ് ഇതിൽ എഴുതിയേക്കണം. അതുകൊണ്ട് തസ്മാത് തേന മാർഗേണൈവ ഗച്ഛാമഃ അതുകൊണ്ട് ഇവർ പോകുന്ന മാർഗത്തിൽ കൂടെ തന്നെ നമുക്കും പോവാം എന്ന് പറയാണ്. മഹാജനമനുസരന്തസ്തേ ശ്മശാനം പ്രാപുഹു ഈ ജനക്കൂട്ടത്തെ പിന്തുടർന്ന് അവരെവിടെയാണ് എത്തിയത് ശ്മശാനത്തിലാണ് എത്തിയത്. യഥാർത്ഥത്തിൽ മഹാജനോ ഏനഗതഹ സഹാപന്ധ എന്നുള്ള വാചകം എന്താണ് അർത്ഥമാക്കുന്നത്? യഥാർത്ഥത്തിൽ ആ വാചകത്തിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ മഹത് വ്യക്തികൾ ഏത് മാർഗം തിരഞ്ഞെടുക്കുന്നുവോ ആ മാർഗത്തിലൂടെ നമ്മളും പോകണം, നമ്മളും ചരിക്കണം എന്നാണ് ഉദ്ദേശിച്ചത്. മഹത് വ്യക്തികൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരുപാട് മഹത് വ്യക്തികളെ നമുക്കറിയാം. ഗാന്ധിജിയുണ്ട്, അബ്ദുൽ കലാം സാറുണ്ട്, പിന്നെന്താണ് നമ്മൾ കാണുന്ന എല്ലാ മഹത് വ്യക്തികളും. അപ്പോൾ മദർ തെരേസയുണ്ട്, അവരെയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അവരൊക്കെ തിരഞ്ഞെടുത്ത മാർഗം ഏതാണ്? സേവനത്തിൻ്റെ മാർഗമാണ് അല്ലേ? രാജ്യത്തിന് വേണ്ടി സ്വയം സമർപ്പിച്ചുകൊണ്ടൊരു സേവന മാർഗമാണ് അവർ തിരഞ്ഞെടുത്തത്. അതിനുവേണ്ടി ജീവിതം ഉടനീളം അവർക്ക് ഒരുപാട് സഹനങ്ങൾ സഹിക്കേണ്ടി വന്നു. അപ്പോൾ സാധാരണക്കാർക്ക് അതൊരു മോട്ടിവേഷൻ കൂടിയാണ്. അപ്പോൾ അത്തരത്തിലുള്ള മഹത് ജനങ്ങൾ തിരഞ്ഞെടുത്ത പാത ഏതാണോ ആ പാതയെ നമ്മൾ പിന്തുടരണം എന്നാണ് ഈ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചിട്ടുള്ള മഹാവാക്യത്തിൻ്റെ അർത്ഥം. പക്ഷേ ഇത് പഠിച്ചിറങ്ങിയ ഈ നാല് പേരത് മനസ്സിലാക്കിയത് ജനക്കൂട്ടം എങ്ങോട്ട് പോകുന്നോ അങ്ങോട്ട് പോവുക എന്നാണ് മനസ്സിലാക്കിയത്. അപ്പോൾ പഠിച്ചതൊന്ന് വേറെ, മനസ്സിലാക്കിയതൊന്ന് വേറെ. അപ്പോൾ പഠനം എന്ന് പറയുന്നത് കേവലം വാചകങ്ങളിൽ എഴുതി വെച്ചിരിക്കുന്ന അർത്ഥം മാത്രം മനസ്സിലാക്കലല്ല, അതിൻ്റെ ഉള്ളിലുള്ള അന്തസത്തയെ മനസ്സിലാക്കുകയും അതിനനുസരിച്ച് ജീവിക്കാൻ തയ്യാറെടുക്കുകയുമാണ് നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് മഹാത്മാക്കളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്കറിയാം ഒരുപാട് തടസ്സങ്ങൾ അവരുടെ ജീവിതത്തിൽ അവർ നേരിട്ടിട്ടുണ്ടാവും. അതിനെയൊക്കെ എങ്ങനെയാണ് അവർ മറികടന്നത്? ഒരുപാട് ബുദ്ധിമുട്ടുകൾ, മാനസികമായ, ശാരീരികമായ, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അതിനൊക്കെ തരണം ചെയ്തുകൊണ്ടാണ് അവർ മഹാത്മാക്കളായി തീർന്നത്. അപ്പം നമുക്ക് അതൊരു മോട്ടിവേഷൻ തരികയാണ്. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. നമ്മളതൊക്കെ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്നുള്ള ഒരു മഹാവാക്യമാണ് ഇവിടെ പറഞ്ഞത്. പക്ഷേ അതിൻ്റെ അർത്ഥത്തെ ഉൾക്കൊണ്ടത് വ്യത്യസ്ത തരത്തിലായിപ്പോയി എന്നുള്ളതാണ്. ഈ കുട്ടികൾ ആ വാക്യത്തിൽ എന്ത് പറഞ്ഞുവോ അതിൻ്റെ വാച്യാർത്ഥം മാത്രം മനസ്സിലാക്കിയുള്ളൂ. അതിൽ നിന്ന് പെട്ടെന്ന് മനസ്സിലാക്കുന്നത് നോക്കൂ, മഹാജനോ ഏന ഗതഃ, മഹാജനങ്ങൾ എങ്ങോട്ടാണോ പോകുന്നത് അങ്ങോട്ടേക്ക് പോവുക. അതായത് കൂടുതൽ ജനങ്ങൾ എങ്ങോട്ട് പോകുന്നോ അങ്ങോട്ടേക്ക് പോവുക. അതതിൻ്റെ വാക്കുകളുടെ അർത്ഥം മാത്രമാണ്, അതിലും വലിയൊരു അർത്ഥം അതിൻ്റെ പിന്നിലുണ്ട്. അത് മനസ്സിലാക്കാനുള്ള അറിവ് ഈ കുട്ടികൾക്ക് ഇല്ലാതെയിപ്പോൾ. അപ്പോൾ പഠനം എന്നത് ജീവിതത്തിലേക്ക് ഉപയോഗപ്പെടുത്തേണ്ട ഒരു കാര്യമാണ്. എങ്ങനെയാണെങ്കിൽ കേവലം വാക്കുകളുടെ അർത്ഥമല്ല അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതിൽ അന്തർലീനമായി കിടക്കുന്ന നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ ഉതകുന്ന നല്ല കുറേ അർത്ഥങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്. ആ അർത്ഥങ്ങളെ മനസ്സിലാക്കുക, അതിനനുസരിച്ച് നമ്മുടെ പ്രവർത്തനങ്ങൾ ചെയ്യുകയുമാണ് നമ്മൾ വേണ്ടത്. അത് ഈ കുട്ടികൾ ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവർ ഗ്രന്ഥങ്ങളൊക്കെ പഠിച്ചു, 12 വർഷക്കാലം ഗുരുകുലത്തിൽ നിന്ന് എല്ലാം അനുഭവിച്ച് പഠിച്ചിട്ട് പോലും അതിൻ്റെ യഥാർത്ഥ ജ്ഞാനത്തിലേക്ക് വരാൻ അവർക്ക് സാധിച്ചില്ല. അവർ ആ വാക്കുകളുടെ അർത്ഥം മാത്രം മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോവുകയാണ്.
മനസ്സിലായോ? അപ്പൊ അവരെ എവിടെ എത്തി? എന്നിട്ട് ശ്മശാനത്തിലെത്തി. ഇത് ഇനി വീണ്ടും ഈ കഥ മുന്നോട്ട് പോകുമ്പോൾ ഇതുപോലുള്ള ഒരുപാട് അബദ്ധങ്ങളാണ് അവർ ചെയ്ത് കൂട്ടുന്നത്. യഥാർത്ഥത്തിൽ പഠനം എന്തിനാണ്, പഠിക്കുന്ന കാര്യങ്ങൾ എപ്രകാരമാണ് ജീവിതത്തിലേക്ക് പ്രയോഗിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു വിശദമായ വിവരണമാണ് ഈ പാഠഭാഗം നമുക്ക് തരുന്നത്. കേവലം വാക്കുകളുടെ അർത്ഥം മാത്രം മനസ്സിലാക്കിയല്ല നമ്മൾ മുന്നോട്ട് പോകേണ്ടത്, ആ വാക്കുകളുടെ പിന്നിൽ മഹത്തായ ഒരു ആശയമുണ്ട്, ആ ആശയത്തെയാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത് എന്നുള്ളൊരു തത്വം കൂടിയാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ബാക്കി പാഠഭാഗം അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കെ, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. നമസ്തേ.